നേച്ചർ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ച്. ഹിസ്റ്റോറിക്കൽ റിസർച്ചിന്റെ നേച്ചർ എന്താണ്? അതാണ് അടുത്ത ടോപ്പിക്. നേച്ചർ അഥവാ പ്രകൃതി എന്ന് പറയുന്നത് സ്വഭാവം. നമ്മൾ ഈ സാധാരണ ചെടിയും പുല്ലുള്ള പ്രകൃതി മാത്രമല്ല, ആ ഹിസ്റ്റോറിക്കൽ റിസർച്ചിന്റെ സ്വഭാവം എന്താണ് എന്ന് അർത്ഥമാക്കുന്ന തരത്തിലുള്ളതാണ് ഈ നേച്ചർ. ഇവിടുത്തെ നേച്ചർ അഥവാ പ്രകൃതി എന്ന് പറയുന്നത്. ഒരു ശാസ്ത്രീയമായ രീതിയിലൂടെ മാത്രമേ റിസർച്ച് സാധ്യമാവുകയുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ മുന്നത്തെ സെഷനിൽ, ഫസ്റ്റ് സെഷനിൽ പറഞ്ഞതുപോലെ സബ്ജക്റ്റ് റിസർച്ച് എന്ന് പറയുന്നത് സയന്റിഫിക് സ്റ്റഡിയാണ്. അപ്പൊ ഈ സയന്റിഫിക് സ്റ്റഡി എന്ന് പറയുന്നത് ആ സിസ്റ്റമാറ്റിക് ആൻഡ് സയന്റിഫിക് ആയിട്ട് പഠിച്ചാൽ മാത്രമേ റിസർച്ച് സാധ്യമാവുകയുള്ളൂ. ഈ ശാസ്ത്രീയമായ രീതി സാധ്യമാക്കുന്നതിന് ചില മാർഗരേഖകൾ, അതിൻ്റെതായിട്ടുള്ള ഒരു ചട്ടക്കൂടോ മാർഗരേഖയൊക്കെ ഉണ്ട്. ഓക്കെ, ആരുടെയും സ്വാധീനമില്ലാതെയും ഒന്നിനെയും ഭയക്കാതെയും വളരെ ഫ്രീ ആയി റിസർച്ച് ചെയ്യുന്നു. എന്ന് വെച്ചാല് മറ്റൊരാളുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് നമ്മൾക്ക് ഉണ്ടാക്കേണ്ട ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള കൃത്യമായ ഒരു വിവരത്തിന് മാറ്റിമറിക്കാനോ സബ്ജക്റ്റിവിറ്റി ആഡ് ചെയ്യാനോ പാടുള്ളതല്ല. വസ്തുനിഷ്ഠാപരമായിട്ട് തന്നെ നമ്മളൊരു കാര്യം അവതരിപ്പിക്കണം. അല്ലെങ്കിൽ ഒന്നിനെയും ഭയക്കാതെ മറ്റൊരാള് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതിന്റെ പേരിൽ നമ്മൾ എഴുതേണ്ട അല്ലെങ്കിൽ നമ്മൾ എത്തിപ്പെട്ട കൺക്ലൂഷൻ മാറ്റിയിട്ട് അത് അങ്ങനെയല്ല എന്ന് പറയുന്ന ഒരു തരം, ആർക്കെങ്കിലും വേണ്ടി അല്ലെങ്കിൽ ആരെയെങ്കിലും ആരുടെയെങ്കിലും താല്പര്യം അനുസരിച്ചിട്ടുള്ള റിസർച്ച് ആയിരിക്കരുത് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ റിസർച്ച് എപ്പോഴും ഇൻഡിപെൻഡന്റ് അല്ലെങ്കിൽ ഫ്രീ ആയിരിക്കണം. ഇൻഫ്ലുവൻസീവ് അഥവാ സ്വാധീനം ചെലുത്തിയതോ അല്ലെങ്കിൽ മറ്റൊരാളുടെ ഭീഷണിക്ക് വഴങ്ങി അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടി അവർക്ക് എന്ത് കൺക്ലൂഷൻ ആണോ വേണ്ടത് അത്തരത്തിൽ ഉള്ള ഒരു തിയറിയോ ഡാറ്റയോ ഉണ്ടാക്കാനുള്ളതായിരിക്കരുത് നമ്മളുടെ റിസർച്ച് എന്നാണ് ഇവിടെ പറയുന്നത്. തെളിവുകൾക്കും ഫാക്ടുകൾക്കും പ്രാധാന്യം നൽകുക, ഒരു കാര്യം നിരീക്ഷിച്ച് തെളിവുകളോടെ മാത്രം കാര്യങ്ങൾ വിശദീകരിക്കുക, കിട്ടിയ നോളജിനെ കൃത്യമായി അറേഞ്ച് ചെയ്യുക, ശേഖരിച്ചു വയ്ക്കുകയും ചെയ്യുക, സത്യത്തെ പുറത്തു കൊണ്ടുവരിക എന്നതാണ് റിസർച്ചിലൂടെ സാധിക്കുന്നത്. നോട്ട് തയ്യാറാക്കുമ്പോൾ ഇതൊക്കെയും ബുള്ളറ്റ് പോയിന്റ്സ് ആയിട്ട് അറേഞ്ച് ചെയ്താൽ കുറച്ചുകൂടി വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ നോക്കിയിട്ട് മനസ്സിലാകുന്നില്ല എന്ന് വന്നാലേ അത് ബുള്ളറ്റ് പോയിന്റ്സ് ആയിട്ട് നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ക്ലാരിറ്റി കണക്കായിട്ട് കുറച്ചുകൂടി വ്യക്തമായിട്ട് ഈ ബുള്ളറ്റ് പോയിന്റ്സ് ഉപയോഗിച്ചോ അല്ലാണ്ടോ ഈ നോട്ടുകൾ വ്യക്തമായി എഴുതിയെടുത്താൽ കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. അതാ പറയുന്നത്, തെളിവുകൾക്കും ഫാക്ടുകൾക്കും പ്രാധാന്യം നൽകുക. നമുക്ക് കിട്ടുന്ന വ്യക്തമായ തെളിവുകൾ അല്ലെങ്കിൽ ഫാക്ടുകൾക്കോ പ്രാധാന്യം നൽകിയിട്ട് കൃത്യമായി കാര്യങ്ങൾ നിരീക്ഷിച്ച് തെളിവുകളോടെ മാത്രം വിശദീകരണങ്ങൾ കൊടുക്കുക. അതാണ് റിസർച്ചിന് വേണ്ടുന്നത്. അത് റിസർച്ചിന്റെ ഒരു നേച്ചറായിട്ട് നമ്മൾ കണക്കാക്കണം. ആൻഡ് കിട്ടിയ നോളജ് അഥവാ കിട്ടിയ അറിവിനെ കൃത്യമായി അറേഞ്ച് ചെയ്യുകയും ശേഖരിച്ചു വെക്കുകയും ചെയ്യുക. ആദ്യം എഴുതേണ്ട ആദ്യം, രണ്ടാമത് എഴുതേണ്ട രണ്ടാമതല്ലാണ്ട് ലാസ്റ്റ് എഴുതേണ്ടത് ആദ്യം എഴുതേണ്ടത് ലാസ്റ്റ് ഒക്കെ എഴുതിയാൽ ആ റിസർച്ചിന് ഒരു പൂർണ്ണ രൂപം കിട്ടുകയോ നമ്മൾ ഉദ്ദേശിച്ച തരത്തിലൊരു കൺക്ലൂഷൻ കിട്ടുകയോ ചെയ്യില്ല. അപ്പൊ റിസർച്ചിന് ഔട്ട്പുട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് കിട്ടിയ അറിവിനെ അറേഞ്ച് ചെയ്ത് വെക്കുക, സത്യത്തിന് പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് റിസർച്ചിലൂടെ ചെയ്യേണ്ടതും റിസർച്ചിലൂടെ സാധിക്കേണ്ടതും. അപ്പം ആദ്യം നമ്മൾ ഫാക്ടുകൾ കളക്ട് ചെയ്യും, ഫാക്ടുകൾക്ക് പ്രാധാന്യം കൊടുക്കും, ആ പ്രാധാന്യത്തോടെ നമ്മൾ അനലൈസ് ചെയ്ത നോളജുകൾ അറേഞ്ച് ചെയ്യും, ശേഖരിച്ചു വെക്കും. എന്നിട്ട് അതുവഴി ഒരു കാര്യം അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം എന്താണോ അല്ലെങ്കിൽ ഇതുവഴി നമ്മൾ എന്ത് സത്യമാണോ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ആ ട്രൂത്തിനെ നമ്മൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുക. റിസർച്ചറിനെ അദ്ദേഹത്തിന്റെ വിഷയത്തിലൂടെ സത്യത്തെ പുറത്തു കൊണ്ടുവരാൻ റിസർച്ച് സഹായിക്കുന്നു. എന്ന് വെച്ചാല് റിസർച്ച് എന്ന് പറയുന്ന പ്രോസസ് അഥവാ പ്രക്രിയ റിസർച്ചറിനെ എന്ത് തരത്തിലാണ് സഹായിക്കുന്നത് എന്നാണ് പറയുന്നത്. ആ വിഷയത്തിലൂടെ റിസർച്ചർ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഏത് സത്യം പുറത്തു കൊണ്ടുവരാനാണോ ഉദ്ദേശിക്കുന്നത് ആ സത്യം പുറത്തു കൊണ്ടുവരാൻ റിസർച്ച് സഹായിക്കുന്നു. സോ ഫാക്ടുകളുടെ സഹായത്തോടെ ട്രൂത്ത് പുറത്തു കൊണ്ടുവരാം, ട്രൂത്ത് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുക. അതാണ് നമ്മൾ നമ്മളുടെ റിസർച്ചിലൂടെ ചെയ്യാൻ പറ്റുന്നത് അല്ലെങ്കിൽ ചെയ്യാൻ സാധിക്കുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. ഈ ക്ലാസ്സുകളിലുടനീളം പല ടേമുകളും കേൾക്കുമ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാകുന്നില്ല എന്ന് തോന്നുമ്പോൾ അതൊന്നുകിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുകയോ കൂടുതലായിട്ട് നിങ്ങൾക്ക് ആരോട് അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാത്ത ഏരിയാസ് ഈ ക്ലാസ്സുകളിൽ മാത്രമല്ല ഏത് ക്ലാസ്സിലും കൂടുതൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുകയോ ക്ലാരിറ്റി വരുത്തിയിട്ട് മുന്നോട്ട് പോവുകയോ ചെയ്യുമ്പോൾ കൂടുതൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ ഈ റിസർച്ച് അത് തമ്മിലുള്ള വ്യത്യാസങ്ങളും
അങ്ങനെ എല്ലാ കാര്യങ്ങളും വൈരുദ്ധ്യങ്ങളും ഒക്കെ ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് ക്ലാസ് കേൾക്കുമ്പോൾ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആൻഡ് റിസർച്ച് നടത്തുന്ന വ്യക്തികളെ സ്കോളർ ആയി മാറ്റിയെടുക്കാൻ ഈ റിസർച്ചിനെ കൊണ്ട് സാധിക്കുന്നു. എന്ന് വെച്ചാൽ റിസർച്ച് നടത്തുന്ന വ്യക്തികളെ, അതിനെയാണ് റിസർച്ചർ എന്ന് പറയാ. അദ്ദേഹത്തെ ഒരു സ്കോളർ ആക്കി മാറ്റിയെടുക്കാൻ റിസർച്ചിനെ കൊണ്ട് സാധിക്കുന്നു. സ്കോളർ എന്ന് വെച്ചാൽ പണ്ഡിതൻ എന്നാണ് അർത്ഥം. സ്കോളറിന്റെ ഡെഫിനിഷൻ ആയിട്ട് പറയുന്നത് സ്പെഷ്യലിസ്റ്റ് ഇൻ എ പെർട്ടിക്കുലർ സബ്ജക്ട് എന്നാണ് പറയാ. ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിലെ പെർട്ടിക്കുലർ ബ്രാഞ്ചിന്റെ സ്പെഷ്യലിസ്റ്റ് ഒക്കെ ആക്കി മാറ്റുന്ന അത്തരത്തിലേക്ക് സ്കോളർ എന്ന വാക്കിന്റെ ഡെഫിനിഷൻ ആയിട്ട് പറയുന്നത് ഒരു പെർട്ടിക്കുലർ ബ്രാഞ്ചിലെ സ്പെഷ്യലിസ്റ്റിനെയാണ് സ്കോളർ എന്ന് പറയാ. എസ്പെഷ്യലി ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റുകൾ. അപ്പോൾ ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റുകളിലോ അല്ലെങ്കിൽ മറ്റൊരു സബ്ജക്റ്റിലെയോ ബ്രാഞ്ച്, ഒരു സ്പെസിഫിക് ബ്രാഞ്ചിലെ സ്പെഷ്യലിസ്റ്റിനെയാണ് സ്കോളർ എന്ന് പറയാ. അപ്പൊ റിസർച്ച് വഴി ഏത് സബ്ജക്റ്റിലായ ഏത് ടോപ്പിക്കിലാണോ നിങ്ങൾ റിസർച്ച് ചെയ്യുന്നത് ആ റിസർച്ച് ചെയ്യുന്ന ഫീൽഡിന്റെ സ്കോളർ അഥവാ പണ്ഡിതനാക്കി നിങ്ങളെ മാറ്റാൻ റിസർച്ച് സഹായിക്കുന്നു. നിങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ റിസർച്ചറെ റിസർച്ച് എന്ന് പറയുന്ന പ്രോസസ് സഹായിക്കുന്നു. ഒരു വ്യക്തി ഒരു വിഷയത്തെ പറ്റി റിസർച്ച് ചെയ്യുമ്പോൾ ആ വിഷയത്തിന്റെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ അറിവായിരുന്നു. എന്ന് വെച്ചാൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കും. അതൊക്കെയും ഒന്നുകിൽ അവരുടെ ഉള്ളിൽ നിന്നുള്ള ആൻസർ ആയിട്ടോ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ആൻസർ ആയിട്ടോ എങ്ങനെയായാലും റിസർച്ച് ചെയ്യുന്ന ആളുടെ അറിവായിട്ട് മാറുകയോ അല്ലെങ്കിൽ അറിവായിരുന്നിരിക്കുകയോ ചെയ്യുന്ന ഒരു സബ്ജക്റ്റ് ആണ്, അല്ലെങ്കിൽ ഒരു പ്രോസസ്സ് അതിന്റെ കൂടെ നടക്കും. ആൻഡ് റിസർച്ച് ആരംഭിക്കുന്നത് എപ്പോഴും ഏതെങ്കിലും ചോദ്യത്തിൽ നിന്നായിരിക്കും. അതെന്തുകൊണ്ട് അങ്ങനെ, എന്ത്, ഏത്, എങ്ങനെ, എന്താണത്, അത്തരത്തിലുള്ള സംശയങ്ങൾ അല്ലെങ്കിൽ ചോദ്യങ്ങളിൽ നിന്നായിരിക്കും റിസർച്ച് ആരംഭിക്കുന്നത്. ആ ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കുകയാണ് റിസർച്ച് വഴി ചെയ്യുന്നത്. അപ്പൊ റിസർച്ചിന്റെ നേച്ചർ അഥവാ പ്രകൃതി അതെങ്ങനെയാണ് എന്നാണ് പറയുന്നത്. ഈ സബ്ജക്റ്റ് ഡിസ്കസ് ചെയ്തപ്പോൾ ഇതിന്റെ കൂടെ നമുക്ക് സബ്ജക്ടിവിറ്റി, ഒബ്ജക്ടിവിറ്റി അഥവാ വസ്തുനിഷ്ഠാപരമായിട്ട് പിന്നെ റിസർച്ച്, പ്രത്യേകിച്ച് ഹിസ്റ്റോറിക്കൽ റിസർച്ച് എഴുതണം. ആൻഡ് ഹിസ്റ്ററി എന്ന് പറയുന്നത് എപ്പോഴും ഭയങ്കര സബ്ജക്റ്റീവ് ആവാൻ അല്ലെങ്കിൽ ബയാസ്ഡ് ആവാം, ഒരു പ്രത്യേക ഐഡിയയിലേക്ക് ചായ്വ് കാണിക്കുക, അതാണ് ബയാസ് ആവുക അല്ലെങ്കിൽ സബ്ജക്റ്റീവ് ആവുക എന്നൊക്കെ പറയുന്നത്. അപ്പം വസ്തുനിഷ്ഠമല്ലാത്ത രീതിയിൽ, ഒബ്ജക്ടിവിറ്റിയാണ് വസ്തുനിഷ്ഠമായിട്ടുള്ളത് എന്ന് പറയുന്നത്. അപ്പം ഒബ്ജക്ടിവിറ്റിയിൽ നിന്നും ദൂരം മാറി എന്തിന്റെയൊക്കെയോ എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ ഇൻഫ്ലുവൻസ് കൊണ്ടോ അല്ലാതെയോ നമ്മൾക്ക് ഇതുവരെ അറിയുന്ന ഐഡിയകളുടെയോ മിഥ്യാധാരണകളുടെയോ പ്രജുഡൈസ്ഡ് ആയിട്ടുള്ള മുൻധാരണകളുടെയോ ജഡ്ജ്മെന്റൽ ആയിട്ടിരിക്കുക, അങ്ങനെ പല കാര്യങ്ങൾ കാരണം ഒരു റിസർച്ചർ സബ്ജക്ടിവിറ്റി ഉണ്ടാവാനും ഒബ്ജക്ടിവിറ്റിയിൽ നിന്നും ദൂരെ പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതും ഉണ്ടാക്കരുത്. അപ്പം നേച്ചർ എന്ന് പറയുമ്പോൾ ഒബ്ജക്റ്റീവ് ആണോ സബ്ജക്റ്റീവ് ആണോ, എന്തൊക്കെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യണം, അത്തരത്തിലുള്ളതാണ് ഈ നേച്ചർ അഥവാ പ്രകൃതി എന്നുള്ള രീതിയിൽ പറയുന്നത്. അതാണ് ഈ ഒരു സെഷനിൽ തീർന്നത്. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് സെഷൻ. നെക്സ്റ്റ് സെഷനിൽ റിക്വസിറ്റ് ഓഫ് റിസർച്ചർ എന്നുള്ള ഭാഗം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും.